ആറോളം പഞ്ചായത്തിനെ ശിശു സൗഹൃദ പഞ്ചായത്താക്കാൻ നിർദ്ദേശിച്ചതായി സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കെ വി മനോജ് കുമാർ. ആറോളം പഞ്ചായത്തിലെ സ്കൂളുകളും അംഗനവാടികളും കമ്മീഷന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. ആറളം പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സന്ദർശനം നടത്തി. ആറളം ഫാം സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അധ്യാപകരെ ഉടൻ നിയമിക്കാൻ സർക്കാരിൽ ഇടപെടും. കുട്ടികളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതായും അവ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവരോട് നിർദ്ദേശം നൽകിയതായും ബാലാവകാശ കമ്മീഷൻ പറഞ്ഞു. ആറളം ഫാമിലെ ആദിവാസി മേഖലയിലും അതുപോലെ തന്നെ അംഗൻവാടികളുമൊക്കെ ഇന്ന് സന്ദർശിക്കുകയുണ്ടായി. വിദ്യാഭ്യാസപരമായ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഒപ്പം തന്നെ പിന്നെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമുണ്ട്. സംരക്ഷിക്കേണ്ട കുട്ടികൾ ഉണ്ട്. അതിൽ ചിലത് ഇപ്പോൾ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുട്ടിയെ അടിയന്തരമായിട്ട് പിന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ പോക്സോയുമായി ബന്ധപ്പെട്ട ഒരു കേസ് പിന്നെ നടപടിയെടുക്കാത്ത ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതും ആവശ്യമായ നടപടിയെടുക്കാൻ വേണ്ടി ഇന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആറളം പഞ്ചായത്ത് ഓഫീസ്, ഫാം സ്കൂൾ, ഫാമിലെ അംഗൻവാടികൾ, കുടുംബാരോഗ്യ കേന്ദ്രം, ഓൺലൈൻ പഠന സെന്ററുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളും രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട് ബന്ധുക്കളുടെ സംരക്ഷണയിൽ കഴിയുന്ന കുട്ടിയെയും കമ്മീഷൻ സന്ദർശിച്ചു. ബാലാവകാശ കമ്മീഷൻ കെ വി മനോജ്കുമാറിനൊപ്പം ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, മറ്റ് ജനപ്രതിനിധികൾ, അധ്യാപകർ, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.